ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്ത് ആകെ ശോകമായി കൊളാട്ടൊക്കെ ഇരിക്കണാണ്. വീടിൻ്റെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണുള്ളൂ. അപ്പോൾ ഇതിനും നമുക്ക് ഒരു ബോട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോയത്. ഞങ്ങൾ ബോട്ട് ഉണ്ടാക്കി നമുക്ക് ഒഴുക്കിയൊക്കെ വിടാം. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കാം.
ഗൈസ് അപ്പോൾ നമ്മുടെ ബോട്ട് ഉണ്ടാക്കിയിരിക്കുന്നതായിരുന്നു. നമുക്കിനി അത് ഓടിച്ചു വെക്കാം. ഗൈസ് അപ്പോൾ നമ്മൾ ബോട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ബോട്ട്. നമുക്ക് ഒഴുക്ക് വിടാൻ നോക്കാം. ബാ ഗൈസ്, ഇവിടെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. നമുക്കിനി ഇട്ട് നോക്കിയിട്ട് നോക്കാം. നമ്മളെ പരിപാടി പോയി. ഓ ഗൈസ്, ബോട്ട് മുങ്ങി ഗൈസ്. ശോകമായി പോയി. കൊട്ടിച്ചൊക്കെ വെക്കാം. ഇല്ല, ഞങ്ങൾ ഗപ്പിനിട്ടേക്കണതാണ്. ഇട്ട് നോക്കാം. നമുക്ക് കിണറ്റിലിടാം. പൊളിപ്പാച്ചി വീഡിയോ ഇങ്ങോട്ടൊക്കെ ബോട്ട് പോകണം. നമ്മുടെ ബോട്ട് ഓടി തുടങ്ങി. നമ്മുടെ ഗപ്പികളൊക്കെ പേടിച്ചിരിക്കുകയാണ്. കിണറ്റിലിട്ട് നോക്കിയപ്പോഴേക്കും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഏകദേശം നമ്മളെ വീഡിയോ പാളിപ്പോയി എന്നാണ് തോന്നുന്നത്. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.